മധുരം ഉള്ള കോഴിക്കോട്ട ഉണ്ടാക്കാൻ ഉള്ള പൊറപ്പാടാണിപ്പോ. അതിന് വേണ്ടി ശർക്കര വേണ്ടി വരും. 250 ഗ്രാംസ് ശർക്കരയാണ് കേട്ടോ എടുത്തേക്കുന്നത്. 20 എണ്ണം, ഒരു 20-25 എണ്ണം ഉണ്ടാക്കാനുള്ള ഇതിലാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച്, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഉരുക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ലോ ഫ്ലെയിം, ലോ ടു മീഡിയം ഫ്ലെയിമിലോട്ടോ വെച്ചേക്കുന്നത്. ഇതൊന്ന് നമുക്ക് ഉരുക്കിയെടുക്കാം. അപ്പൊ ഇതാട്ടോ, ഇത് ഇതാ ഇവിടെ മെൽട്ട് ആയിട്ടുണ്ട്. ഇനി ഇതാ ഇതും കൂടി ഒന്ന് മെൽട്ട് ആവാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്നും കൂടി ഇതൊന്ന് വറ്റണം. അപ്പൊ ഇതാട്ടോ, ഇത് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്, ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് തേങ്ങ ഇടാം. ശർക്കരയിലോട്ട് നമുക്ക് തേങ്ങ ഇടാം. തേങ്ങ ഇത് ഒരു തേങ്ങയുടെ ഒരു തേങ്ങ പുള്ളില്ലേ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാട്ടോ. മധുരം കോഴിക്കോട്ട ഉണ്ടാക്കാനേ ഇതിലോട്ട് നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും ഇടണം. നല്ല നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഏലക്കപ്പൊടി, ജീരകപ്പൊടി, അപ്പൊ കോഴിക്കോട്ടയുടെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. മധുരമുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മധുര കോഴിക്കോട്ടയ്ക്കുള്ള ബാറ്ററി ശരിയാക്കണം. അതിന് വേണ്ടിട്ട് വറുത്ത് വെച്ച അരിപ്പൊടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. 4 സ്പൂണെന്നല്ല, വലിയൊരു തവി, ഇതിന്റെ തവിയിൽ ഒരു 4-4.5 തവി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളമാണ് യൂസ് ചെയ്യേണ്ടത്. ഒരു തരി ബാറ്ററിയിലേക്ക് ഒരു ഇത്തിരി ഉപ്പ് വേണം. തിളച്ച വെള്ളം ഇതിന് നടുക്കൊഴിച്ച് നല്ലോണം ബാറ്ററി ശരിയാക്കണം. അത് കുറച്ച് ഒഴിച്ചിങ്ങനെ വെക്കാം പുതരാൻ വേണ്ടിട്ടേ. ഇത് വറുത്ത പൊടിയായ കാരണം നല്ലോണം ഇങ്ങനെ വെള്ളത്തിൽ ഒന്ന് പുതരണം. പോരാ വേണം, ഇനിയും വേണം. എനിക്കത് ഉരുട്ടാൻ പാകത്തിന് വേണമല്ലോ, ഞാൻ നല്ല സോഫ്റ്റ് ആവുന്നു. കുറച്ചും കൂടി മുഴിക്കണം. കൈകൊണ്ട് കുഴക്കണം, പക്ഷെ ഇപ്പൊ ഒന്ന് ചൂടാറിയിട്ടുള്ളൂ. തിളച്ച വെള്ളം ഒഴിച്ച കാരണം ഒന്ന് ചൂടാറിക്കഴിഞ്ഞതിന് ശേഷം ആദ്യം കുഴച്ച് നല്ല മയം വരുത്തണം. ഇനി നമുക്ക് കുറച്ചു നേരം കൂടി വെക്കാം. ഇനി ചൂടാറി കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി കുഴച്ച് മയം വരുത്തി ഉരുട്ടി ഉണ്ടാക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ആക്കിയിട്ടതൊന്ന് കൈകൊണ്ട് നല്ലോണം കുറച്ച് മയമെത്ത. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം. കുറച്ച് വെള്ളങ്ങൾ, ചെറിയ ചൂടുവെള്ളമാണ്. ഈ ചോറുള്ള വെള്ളം കൂടി കുഴക്കുമ്പോ അതിന് കുറച്ച് നെയ്യ് ഒഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ സ്വാദ് വേറെയാണ്. നല്ല മയം വന്നു, നല്ല മയം വന്നു. ഇനി ചെറിയ ചെറിയ ഉള്ളവളാക്കി അതിൻ്റെ ഉള്ളിലും ഫില്ലില്ല നമുക്ക്. ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിപ്പോ ഇനി ഇങ്ങനെ ഒരേ കുറേശ്ശെടുത്ത് നമ്മള്
Please like, subscribe and share. Bye! Bye.